അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുത്തെ ബീച്ചിലാണ് വന്നിരിക്കുന്നത്. ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. നല്ല വെയിലാണ്, എന്നാലും നല്ല അടിപൊളിയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാവച്ചക്കൻ അവിടെ മണൽ വാരി കളിക്കുകയാണ്. അവന് മണൽ വാരാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല വെയിലുണ്ട്, ആ വെയിലത്തിരുന്നിട്ടാണ് മണൽ വാരണത്. ടോയൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ വെച്ചിട്ടാണ് ആൾ മണൽ വാരി കളിക്കുന്നത്.